ഓസീസ് ക്രിക്കറ്റ് ടീമിൻ്റെ എക്കാലത്തെയും മികച്ച ഫാസ്റ്റ് ബോളർമാരിൽ ഒരാളാണ് മിച്ചൽ സ്റ്റാർക്ക്. താരം IPLൽ ഇതിനു മുമ്പ് RCBക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. കളിച്ച സമയത്തെല്ലാം വളരെ മികച്ച പ്രകടനമാണ് RCBക്ക് വേണ്ടി താരം പുറത്തെടുത്തത്. എന്നാൽ പിന്നീട് സ്റ്റാർക്ക് IPLൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരുപാട് IPL ഓപ്ഷനിൽ നിന്നും സ്റ്റാർക്ക് വിട്ടുനിന്നിരുന്നു. എന്നാൽ സ്റ്റാർക്കുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇത്തവണ നടക്കാൻ പോകുന്ന മിനി ഓപ്ഷനിൽ മിച്ചൽ സ്റ്റാർക്ക് പേര് നൽകിയേക്കുമെന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇൻസൈഡർ സ്പോർട്സ്, ടൈംസ് ഓഫ് ഇന്ത്യ, ക്രിക്കറ്റ് ട്രാക്കർ പോലത്തെ മാധ്യമങ്ങൾ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റാർക്ക് IPL ഓപ്ഷനിൽ വരുന്നതോടെ താരത്തിന് വേണ്ടി കൂടുതൽ ടീമുകൾ പണം മുടക്കാൻ റെഡിയായിരിക്കും. കാരണം താരത്തെ ടീമിലെത്തിച്ചു കഴിഞ്ഞാൽ വളരെ മികച്ച ഒരു ഫാസ്റ്റ് ബോളറെ ടീമുകൾക്ക് കിട്ടും. സ്റ്റാർക്കിനോടൊപ്പം മറ്റൊരു ഓസീസ് താരമായിട്ടുള്ള പാറ്റ് കമ്മിൻസും അടുത്ത IPL മിനി ഓപ്ഷനിൽ പേര് നൽകിയേക്കും. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള സഞ്ജു സാംസണും ഇഷാൻ കിഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ താരമായ രവിചന്ദ്രൻ അശ്വിൻ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. അശ്വിൻ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞ കാര്യം ഇതാണ്: സഞ്ജു സാംസണെയും ഇഷാൻ കിഷനെയും പലരും താരതമ്യം ചെയ്യുന്നുണ്ട്. സഞ്ജു സാംസനെ ഒരിക്കലും ഇഷാൻ കിഷനുമായി താരതമ്യം ചെയ്യരുത്. സഞ്ജു വേറെ ടൈപ്പ് ഓഫ് പ്ലെയറാണ്. ഇഷാൻ കിഷനെ പോലെയല്ല സഞ്ജു സാംസൺ. ഇന്ത്യൻ ടീമിൽ അദ്ദേഹം കളിച്ച സമയത്തെല്ലാം പല പൊസിഷനുകളിലായിരുന്നു അദ്ദേഹത്തിന് അവസരം കിട്ടിയത്. എന്നാൽ ആ കിട്ടിയ അവസരങ്ങളിലെല്ലാം സഞ്ജു വൺഡേയിൽ വളരെ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്. എന്നാൽ KL രാഹുൽ ഏറെ നാളുകളായി പരിക്കിൻ്റെ പിടിയിലായിരുന്നു. പക്ഷേ രാഹുലിനെ പരിഗണിക്കാൻ കാരണം രാഹുലിൻ്റെ എക്സ്പീരിയൻസ് പരിഗണിച്ചായിരിക്കും രാഹുലിൻ്റെ ടീമിൽ അവസരം കിട്ടിയത്. ഇഷാൻ കിഷന് ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻ എന്ന പരിഗണനയും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇഷാൻ കിഷനും അവസരം കിട്ടി. ഒരിക്കലും ഇഷാൻ കിഷനും സഞ്ജു സാംസണുമായി താരതമ്യപ്പെടുത്തരുത്. സഞ്ജു സാംസൺ വേറെ ടൈപ്പ് ഓഫ് പ്ലെയറാണ്. ഇത്തരം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ് രവിചന്ദ്രൻ അശ്വിൻ.